ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫ്ലവർ ഡോണറ്റ്സുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ചൂടുവെള്ളവും ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് പാൽപ്പൊടിയും നെയ്യും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് ഒരു ബോൾ പരുവത്തിലാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ഇതൊരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 4 മണിക്കൂർ എന്തിനാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് വെച്ചാൽ ഇത് നല്ലൊരു രീതിയിൽ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാലും നമ്മുടെ ഫ്ലവർ ഡോണറ്റ്സ് നന്നാവത്തുള്ളൂ. ഇനി 4 മണിക്കൂറിന് ശേഷം നമ്മൾ ഇത് എടുത്ത് നമ്മളെ ഓരോരോ ബോൾസാക്കി കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഒന്ന് പരത്തിയെടുക്കാം. ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായി നമ്മൾ ഒരു മൂടിയോ ഒരു പാട്ടയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് നമ്മൾ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറിയ ചെറിയ പീസസ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കൈ വെച്ചൊന്ന് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഡോണറ്റ്സ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ഫ്ലവർ ഡോണറ്റ്സ് അതിലോട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഡോണറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തന്നത് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.